പശ്ചിമേഷ്യൻ സംഘർഷം കൂടുതൽ കരുത്താർജിച്ച ഇറാൻ പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് വരെ എത്തി നിൽക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് പാകിസ്ഥാനാണോ ഇറാനാണോ ഷട്ടിയിൽ മുന്നിലെന്നാണ്. നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇറാനും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയാൽ വിജയം ആർക്കൊപ്പമായിരിക്കും. എന്നാൽ പാകിസ്ഥാനെ ഒറ്റയടിക്ക് പരലോകത്തെത്തിക്കാൻ കഴിവുണ്ട് ഇറാന്. അത്തരത്തിലുള്ള ഏഴു തരം മിസൈലുകളുണ്ട് ഇറാന്റെ പക്കലുള്ളത്. അപകടകരമായ 3000-ത്തിലധികം ബാലിസ്റ്റിക് മിസൈൽ ശേഖരമാണ്. അതേതൊക്കെയെന്ന് നോക്കാം വിശദമായി. ഞാൻ ലക്ഷ്മി. മുന്നിൽ ആറുന്ന ചോദ്യം ഉയരുമ്പോൾ ഇരു രാജ്യങ്ങളുടെയും സൈനിക ഉപകരണങ്ങളുടെ ശേഖരത്തെക്കുറിച്ച് കൂടി അറിയേണ്ടതുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും കൂടുതൽ മിസൈലുകളുടെ ശേഖരം സ്വന്തമായുള്ളത് ഇറാനാണ്. വ്യത്യസ്ത തരം മിസൈലുകൾ ഉണ്ടെന്നു മാത്രമല്ല എല്ലാ റേഞ്ചിലുള്ള മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. 1500 കിലോമീറ്ററാണ് പാകിസ്ഥാനിൽ നിന്ന് ഇറാനിലേക്കുള്ള ആകാശ ദൂരം. ഇറാന് വേണമെങ്കിൽ പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് മിസൈൽ തൊടുത്തുവിട്ട് കറാച്ചി തുറമുഖം തകർക്കാം. ബലൂചിസ്ഥാനിലെ പല പ്രദേശങ്ങളിലും നാശം വിതയ്ക്കാം. പാകിസ്ഥാനുമായി ഏകദേശം 1000 കിലോമീറ്ററാണ് ഇറാൻ അതിർത്തി പങ്കിടുന്നത്. ഇറാൻ അവരുടെ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടുന്നത് അതിർത്തിക്കടുത്തു നിന്നാണെങ്കിൽ പെഷവാറോ ഇസ്ലാമാബാദോ ലാഹോറോ കറാച്ചിയോ കൊറ്റയോ ആകട്ടെ ഒന്നും അവശേഷിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാൻ മുഴുവൻ നശിപ്പിക്കപ്പെടും. 2000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ശക്തമായ മിസൈലുകൾ നിർമ്മിച്ച് രാജ്യത്ത് വിന്യസിക്കുക എന്നതാണ് ഇറാന്റെ മുഴുവൻ ശ്രദ്ധയും. അത്തരത്തിൽ പല മിസൈലുകളും ഇറാൻ വിന്യസിച്ചിട്ടുമുണ്ട്. ഇറാന്റെ ആദ്യന്തം അപകടകരമായ 7 മിസൈലുകളെ കുറിച്ച് പറയാം. ഷഹാബ് 3 ഇറാന്റെ മധ്യദൂര ബാലിസ്റ്റിക് മിസൈലാണ് ഷഹാബ് 3. ഉത്തരകൊറിയയുടെ നൊഡാങ് 1 മിസൈലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ മിസൈൽ നിർമ്മിച്ചിരിക്കുന്നത്. 1000 മുതൽ 2000 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ പരിധിയെങ്കിലും ആയുധം അതിൽ എത്രത്തോളം ഘടിപ്പിച്ചിരിക്കുന്നു എന്നതിനെയും ആശ്രയിച്ചിരിക്കുന്നു. പുതിയ മോഡലിൽ ക്ലസ്റ്റർ മ്യൂണേഷൻ ഓപ്ഷനുണ്ട്. അതായത് ഒരു മിസൈൽ കൊണ്ട് 5 സ്ഥലങ്ങൾ ആക്രമിക്കാം എന്നുള്ളതാണ് പ്രത്യേകത. ഇതിന് പരമാവധി 400 കിലോമീറ്റർ ഉയരത്തിലെത്താൻ കഴിയും. ഇതിന്റെ വേഗത സെക്കൻഡിൽ 2.4 കിലോമീറ്റർ ആണ്. ഗദർ ഇടത്തരം ബാലിസ്റ്റിക് മിസൈലാണ് ഗദർ. 1800 മുതൽ 2000 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. പ്രവചിക്കാൻ കഴിയാത്ത വേഗതയുള്ള മിസൈൽ കൂടിയാണിത്. മണിക്കൂറിൽ 11113.2 കിലോമീറ്റർ വേഗതയിലാണ് ഈ മിസൈൽ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നത്. ആന്റി സാറ്റലൈറ്റ് മിസൈൽ IRBM എന്നിവയായും ഗദർ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ലക്ഷ്യത്തിൽ നിന്ന് 110 മീറ്റർ ചുറ്റളവിൽ എവിടെയെങ്കിലും ഈ മിസൈൽ പതിക്കുകയാണെങ്കിൽ ഉറപ്പായും അത് ലക്ഷ്യത്തെ നശിപ്പിക്കും. 2 ഘട്ടങ്ങളുള്ള മിസൈലിൽ ആദ്യഘട്ടം ദ്രാവകവും രണ്ടാമത്തേത് ഖര ഇന്ധനവുമാണ് നിറച്ചിരിക്കുന്നത്. ഈ മിസൈലിന്റെ നീളം 15.5 മീറ്റർ ആണ്. ഇമാദ് ദ്രവ ഇന്ധനം നിറച്ച ഇടത്തരം ബാലിസ്റ്റിക് മിസൈലാണ് ഇമാദ്. ഇതിന്റെ വ്യാസം 1.25 മീറ്റർ ആണ്. 750 കിലോ ഭാരമുള്ള മിസൈലിന്റെ CEP 10 മീറ്റർ ആണ്. അതായത് ലക്ഷ്യത്തിന്റെ 510 മീറ്ററിനുള്ളിൽ പതിച്ച ലക്ഷ്യം പൂർണ്ണമായും നശിപ്പിക്കപ്പെടും. ഇതിന്റെ ദൂരപരിധി 1700 കിലോമീറ്റർ ആണ്. ഈ മിസൈലിന് മാനുവറബിൾ റീഎൻട്രി വെഹിക്കിൾ എന്ന പ്രത്യേകതയുമുണ്ട്. അതായത് ആവശ്യമെങ്കിൽ മിസൈലിന്റെ ദിശ മാറ്റാം. ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ ഭാഗത്തിലും ഇത് ഉൾപ്പെടുന്നു. 2016 മുതൽ ഇറാൻ സൈന്യം ഇത് ഉപയോഗിക്കുന്നുണ്ട്. 1800 കിലോഗ്രാം ഭാരമുള്ള ആയുധങ്ങൾ ഈ മിസൈൽ വഹിക്കും. ഇതിന്റെ വേഗത മണിക്കൂറിൽ 9878 കിലോമീറ്റർ മുതൽ 17287 കിലോമീറ്റർ വരെയാണ്. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഏതെങ്കിലും ലക്ഷ്യത്തിലെത്തി അവിടെ നാശം വിതയ്ക്കാൻ നിമിഷ നേരം മതി എന്നർത്ഥം. ഫത്താഹ് ഹൈപ്പർസോണിക് മീഡിയം റേഞ്ച് മിസൈലാണ് ഫത്താഹ്. 350 മുതൽ 450 കിലോഗ്രാം വരെ ഭാരമുള്ള ആയുധം വഹിക്കാൻ ഈ മിസൈലിന് കഴിയും. ഖര ഇന്ധന എഞ്ചിൻ ഉപയോഗിച്ചാണ് ഇത് സഞ്ചരിക്കുന്നത്. ഇതിന്റെ ദൂരപരിധി 1400 കിലോമീറ്റർ ആണ്. മണിക്കൂറിൽ 16052 കിലോമീറ്റർ മുതൽ 18522 കിലോമീറ്റർ വരെയാണ് വേഗത. മിസൈലിന് എപ്പോൾ വേണമെങ്കിലും ഏത് ദിശയിലേക്കും തിരിയാമെന്ന പ്രത്യേകതയുമുണ്ട്. ശത്രുവിന്റെ ലക്ഷ്യത്തിനടുത്തെത്തിയാൽ ആഗ്രഹിച്ചാലും ആ ശത്രുവിന് ഓടിപ്പോകാൻ കഴിയില്ല എന്നതർത്ഥം. മാത്രമല്ല ഒരു റഡാറിനും ഈ മിസൈൽ കണ്ടുപിടിക്കാനും ആകില്ല. ഖൈബർ ഷെക്കൻ ഇടത്തരം ബാലിസ്റ്റിക് മിസൈലാണ് ഖൈബർ ഷെക്കൻ. കര ഇന്ധന റോക്കറ്റ് എഞ്ചിന്റെ സഹായത്തോടെയാണിത് പറക്കുന്നത്. 4.5 ടൺ ഭാരമുള്ള മിസൈലിന്റെ നീളം 10.5 മീറ്റർ ആണ്. വ്യാസം 80 സെന്റിമീറ്റർ. 500 കിലോഗ്രാം ഭാരമുള്ള ആയുധം ഇതിൽ സ്ഥാപിക്കും. ഇതിന്റെ ദൂരപരിധി 1450 കിലോമീറ്റർ ആണ്. ഏത് വ്യോമ പ്രതിരോധ സംവിധാനത്തെയും കബളിപ്പിക്കാനുള്ള പ്രത്യേക സാങ്കേതിക വിദ്യയാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇനി സെജിൽ
കര ഇന്ധനമുള്ള ഇടത്തരം ബാലിസ്റ്റിക് മിസൈലാണ് സെച്ചിൽ. 22.5 ടൺ ഭാരമുള്ള മിസൈലിന്റെ നീളം 18.2 മീറ്റർ ആണ്. 500 മുതൽ 1500 കിലോഗ്രാം വരെ ഭാരമുള്ള ആയുധങ്ങൾ ഇതിൽ സ്ഥാപിക്കും. ഈ മിസൈലിന്റെ വേഗതയാണ് അതിനെ ഏറ്റവും മാരകമാക്കി മാറ്റുന്നത്. മണിക്കൂറിൽ 17,487 കിലോമീറ്റർ വേഗതയിലാണ് ഇത് പറക്കുന്നത്. 2,000 മുതൽ 2,500 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. ഹൈബ്രിഡ് മോഡ് മിസൈലാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ 4,500 കിലോമീറ്റർ വരെ സഞ്ചരിക്കാനാകും. അതായത് ലക്ഷ്യം വയ്ക്കുന്ന പരിധിയുടെ 20 മീറ്റർ അകലെ വീണാലും ആ ലക്ഷ്യം ഉൾപ്പെടുന്ന പ്രദേശത്തെ പൂർണ്ണമായി നശിപ്പിക്കാൻ ഈ മിസൈലിന് കഴിയും.